BMS സംഘടിപ്പിച്ച വനിതാ സംഗമത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ ന്യൂസ് എഡിറ്റർ സുജയ പാർവതിയെ സസ്പെൻഡ് ചെയ്തതിൽ 24 ന്യൂസ് ചാനലിനെതിരെ പ്രതിഷേധവുമായി BMS. മാർച്ച് 13 കൊച്ചിയിലെ 24 കോർപ്പറേറ്റ് ഓഫീസിലേക്ക് BMS ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തുന്നത്. സ്ഥാപനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ റാലി. വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടന സംഘടിപ്പിച്ച വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് സുജയ പാർവതിക്ക് നേരെ കൈക്കൊണ്ടിരിക്കുന്ന നടപടി ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന് BMS വ്യക്തമാക്കി. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചതിനാണ് നടപടിയെന്നും സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ മാധ്യമപ്രവർത്തകയ്ക്ക് പോലും അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിലപാടാണ് 24 മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്നും BMS അഭിപ്രായപ്പെട്ടു. സുജയ പാർവതിക്കെതിരായ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിങ്കളാഴ്ച 24 ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നതെന്ന് BMS പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. അതായത് ചില രാഷ്ട്രീയ പാർട്ടി പാടുകള് ചില മറ്റു ഇടതുപക്ഷ പാർട്ടിയിൽ ആർക്കും മാധ്യമത്തിൽ ഒരു പരാതിയില്ല. BJP ഇന്ത്യ ഭരിക്കുന്ന ഒരു കക്ഷി ആ പാർട്ടിയുടെ ഒരു പരിപാടി പങ്കെടുത്ത പുറത്താക്കുക എന്ന് പറഞ്ഞാൽ മോശം പരിപാടിയാണല്ലോ. അത് ശരിയായ നടപടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പൊ എന്റെ രാഷ്ട്രീയം, ഞാൻ കോൺഗ്രസ് മുന്നണിയാകാം, LDF ആകാം, അല്ലെ BJP മുന്നണിയാകാം, എനിക്കുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? അത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഉണ്ടായിരിക്കണം. എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ഞാൻ പറയും, മാധ്യമ സുഹൃത്തുക്കൾ രാഷ്ട്രീയം അവർ ചെയ്യുന്ന റിപ്പോർട്ടിൽ രാഷ്ട്രീയം ചെലുത്തിയാൻ പാടില്ല. ആ രാഷ്ട്രീയത്തിന് അതീതമായി നിഷ്പക്ഷമായി സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യണം. പക്ഷെ അവരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തിയെന്ന് വിചാരിച്ചത് കുറ്റകരമായി കാണുന്നത് തെറ്റായ നടപടിയാണ്. അതിപ്പോ ഞാൻ ചെയ്യുന്ന നികേഷ് എത്ര കൊല്ലം നടത്തി, അയാളെ ഇപ്പൊ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചല്ലോ, ഒരു കുഴപ്പമില്ല. അത് ഇടതുപക്ഷത്തിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, വേറെ ഏത് മുന്നണിയിലാണെങ്കിലും കുഴപ്പമെന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പ് ശരിയല്ല. ഇത് യോജിക്കാനും പറ്റിയില്ല, അതാണ് എനിക്ക് പറയാം. മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് BMS തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിച്ച വനിതാ സംഗമത്തിലാണ് 24 ന്യൂസ് ചാനൽ ന്യൂസ് എഡിറ്റർ സുജയ പാർവതി പങ്കെടുത്ത് സംസാരിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരിക്കലും തെറ്റായി കാണുന്നില്ല എന്നാണ് സുജയ ചടങ്ങിൽ പറഞ്ഞത്. തന്റെ വിശ്വാസങ്ങളെയും നിലപാടുകളെയും ജോലിയുടെ പേരിൽ താൻ അടിയറവ് വച്ചിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചുരുക്കം കാലയളവ് കൊണ്ട് രാജ്യം കൈവരിച്ച വലിയ നേട്ടങ്ങൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല എന്നും സുജയ പറഞ്ഞു. എന്നാൽ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ സുജയെ ചാനൽ സസ്പെൻഡ് ചെയ്തതായുള്ള വാർത്തകൾ പുറത്തുവരികയായിരുന്നു. ഈ വിഷയത്തിൽ ഇതുവരെ ചാനൽ മേധാവിയോ സുജയ പാർവതിയോ കൃത്യമായ നിലപാട് പങ്കുവച്ചിട്ടുമില്ല. കേവല പ്രാധാന്യം എന്നതിലുപരിയായി അമിത പ്രാധാന്യം രാഷ്ട്രീയത്തിന് നൽകുന്ന ഒരു പൊതുസമൂഹമാണ് കേരളത്തിലേത്. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളായാലും അയാളുടെ പ്രൊഫഷണലായിട്ടുള്ള ജീവിതത്തിലും പേഴ്സണലായിട്ടുള്ള ജീവിതത്തിലും രാഷ്ട്രീയത്തിനുള്ള പ്രാധാന്യം വളരെ കൂടുതലാണ്. സ്വാഭാവികമായും നമ്മുടെ മാധ്യമങ്ങളും വ്യത്യസ്തമല്ല. നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മിക്കവർക്കും വളരെ പ്രകടമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് പലപ്പോഴും കക്ഷി രാഷ്ട്രീയവുമാണ്. അതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള മറയുമില്ല. എന്നാൽ ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ തൊഴിലിടങ്ങളിൽ തൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി തനിക്ക് താല്പര്യമുള്ള വ്യക്തിപരമായ രാഷ്ട്രീയം അത് പ്രദർശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ പ്രൊഫഷണലിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കരുതാം. ഏതാണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകരും ആ ഒരു രീതി അവലംബിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു രാഷ്ട്രീയ ബോധമുള്ള വ്യക്തി മറ്റേതെങ്കിലും ഒരു പൊതുചടങ്ങിൽ പങ്കെടുത്ത് തൻ്റെ രാഷ്ട്രീയം ഇന്നതാണ് എന്ന് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു വിലക്കോ തൊഴിലിടത്തു നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമീപനമോ ഉണ്ടാവുക എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തീരെ ഭൂഷണമല്ല. കാരണം എന്തിനും ഏതിനും പ്രബുദ്ധ മലയാളി എന്നും രാഷ്ട്രീയ ബോധമുള്ളവർ എന്നുമൊക്കെ പറയുന്നവരാണ് നമ്മൾ. ഇപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ പൊതുമേഖലയുടെ മുഖ്യധാരയായി നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ചില രാഷ്ട്രീയ ബോധങ്ങളുണ്ട്. അത്തരത്തിലുള്ള ബോധങ്ങൾ പ്രദർശിപ്പിക്കുന്ന ആൾക്കാരെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നതോടൊപ്പം അതിന് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയം അത്തരം നിലപാടുകൾ ഇതൊക്കെ സ്വീകരിക്കുന്ന ആൾക്കാരെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന മാധ്യമ മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും പല വിഷയങ്ങളിലും അത് സംസ്ഥാന സർക്കാരിനെതിരെയായാലും കേന്ദ്ര സർക്കാരിനെതിരെയായാലും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയം ഇഴകീറി പരിശോധിക്കുകയും അത്തരത്തിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ ഏതെങ്കിലും ഒരു നിലപാടുണ്ടാകുമ്പോൾ അതിനെതിരെ അതിശക്തമായി വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന മാധ്യമ മേധാവികൾ തന്നെ തങ്ങളുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ അവരുടെ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് ശുദ്ധമായ ഇരട്ടത്താപ്പാണ്. മാധ്യമ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ, താല്പര്യങ്ങൾ തുടങ്ങിയവ പലപ്പോഴും ചാനലിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് മുകളിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത് മാധ്യമങ്ങളുടെ കച്ചവട താല്പര്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ
മാധ്യമ സ്ഥാപനങ്ങളിൽ ചില ആൾക്കാരെ മാറ്റി നിർത്തുക, ചില ആൾക്കാർക്ക് വിലക്കേർപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് തീരെ ഭൂഷണമായിട്ടുള്ള രീതിയല്ല, നല്ല മാധ്യമ സംസ്കാരവുമല്ല. ന്യൂസ് ഡെസ്ക്, ലമൺ ന്യൂസ്.